പാലാ രൂപതയുടെ ഹോം പാലാ പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ 5 കാരുണ്യ ഭവനങ്ങളുടെ വെഞ്ചിരിപ്പ് കർമ്മം നടന്നു. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ് വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചത്. ദൈവം നമുക്ക് നൽകിയ സമ്പത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ നാം തയ്യാറാകണമെന്ന് പിതാവ് സന്ദേശത്തിൽ പറഞ്ഞു. ലാലം പഴയ പള്ളിയുടെ നേതൃത്വത്തിലാണ് ഈ 5 കാരുണ്യ ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയത്. ഇടവക അംഗമായ ഒരു വ്യക്തിയാണ് 3 വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നിരവധി സുമനസ്സുകളുടെയും കൂട്ടായ സഹായം ഈ വീടുകളുടെ നിർമ്മാണത്തിൽ വലിയ പിന്തുണയായി. അഭിമന്യ പിതാവിൻ്റെ വലിയ ഒരു ആഗ്രഹമാണ് രൂപത അതിർത്തിയിൽ ഭവനരഹിതരായിട്ട് ആരും ഉണ്ടായിരിക്കരുത് എന്നുള്ള വലിയ സ്വപ്നം. പിതാവിൻ്റെ ഈ ആഗ്രഹം കേട്ടപ്പോൾ ജാതി മത ഭേദമന്യേ 3000-ലധികം അപേക്ഷകളാണ് ലഭിച്ചത്. ഈ അപേക്ഷകളെ 3ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സ്ഥലവുമില്ല, വീടുമില്ലാത്തവര്, സ്ഥലമുണ്ട് എന്നാൽ വീടുകളില്ല, സ്ഥലമുണ്ട് എന്നാൽ വാസയോഗ്യമായിട്ടുള്ള വീടുകൾ അവർക്ക് ഇല്ല. ധാരാളം ആൾക്കാർ പിതാവിൻ്റെ ഈ പദ്ധതിയെ സഹായിക്കുവാനായിട്ട് മുന്നോട്ട് വന്നു. ഇടവകകൾ അവരുടെ വസ്തുവിൻ്റെ ഒരു ഭാഗം ദാനം ചെയ്തു, മഠങ്ങൾ സ്ഥലങ്ങൾ ദാനം ചെയ്തു, നിരവധി കുടുംബങ്ങൾ സ്ഥലം നൽകിക്കൊണ്ട് ഈ പദ്ധതിയെ സഹായിക്കുന്നു. നിരവധി വൈദികരും അഭിമന്യ പിതാവ് തന്നെ തൻ്റെ പിതൃസ്വത്തിൽ ഒരു വിഹിതം ഇതിനായിട്ട് മാറ്റിവെച്ചു. സാമ്പത്തികമായിട്ടും വളരെ അധികം ആൾക്കാർ ഈ പദ്ധതിയെ സഹായിക്കുകയാണ്. രൂപതയിൽ ഇതിനോടകം 400 ഭവനങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു. ഇടവകയുടെയും രൂപതയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഉപകാരികളുടെയും സ്വന്തമായ പ്രവർത്തനത്തിലൂടെയും പ്രയത്നത്തിലൂടെയും അങ്ങനെ ഒരു കൂട്ടായ ശ്രമത്തിലൂടെ ഈ പദ്ധതിയെ പൂർത്തീകരിക്കുവാനായിട്ട് രൂപത ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലം ഇടവകയിൽ തന്നെ 5 ഘട്ടങ്ങളിലായിട്ട് 16 ഭവനങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു. 40ഓളം ഭവനങ്ങളുടെ മെയിൻ്റനൻസ് നടത്തുവാനും ഈ പദ്ധതിയിലൂടെ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമാണ്. 3 ഭവനങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള സ്ഥലം സൗജന്യമായിട്ട് ദാനം ചെയ്തു. ഏകദേശം 75 ലക്ഷത്തിലധികം തുക ഈ പദ്ധതിക്കായിട്ട് വിനിയോഗിക്കുവാനായിട്ട് ലാലം ഇടവകയ്ക്ക് സാധിച്ചു. ഹോം പാലാ പ്രോജക്റ്റും ഇടവകയും ചേർന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു വീടിൻ്റെ താക്കോൽദാനം കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിച്ചു. തോമസ് വെള്ളാപ്പള്ളി താക്കോൽ ഏറ്റുവാങ്ങി. ലാലം പഴയ പള്ളി വികാരി ഫാദർ ജോൺസൺ പുള്ളീറ്റ്, ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, ഫാദർ ജോസ് കുഴിഞ്ഞാലിൽ, ഫാദർ ജോസഫ് താഴത്തുവരിക്കയിൽ, ഫാദർ കുര്യാക്കോസ് വട്ടമുകളിൽ, ജോർജ് കുട്ടി ഞാവള്ളിൽ, ജോയി ചേനാട്ട്, ടെൻസൺ വലിയകാപ്പിൽ, ജോഫി ഞാവള്ളിൽ, റെയിൻ ചെറിയാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.